നമസ്കാരം. ദർശന ടി വിയിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സഫലമി യാത്ര എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവുമായി സ്വാഗതം. ഞാനിന്ന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൻ്റെ ക്യാപിറ്റലായ അബുദാബിയിലെ ബനിയാസ് എന്ന ഒരു പ്രദേശത്താണ്. ഇവിടെ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അഭിമാനപൂർവ്വം പരിചയപ്പെടുത്തുവാൻ പോകുന്ന രണ്ട് ബിസിനസ്സുകാർ, അവർ മലയാളികളാണ്. ഒരാൾ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ എന്ന പ്രദേശത്ത് നിന്ന് 17 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാസ ജീവിതം ആരംഭിച്ച ശ്രീ ഉണിയൻകുട്ടി എന്ന് വിളിക്കുന്ന കുട്ടി ഇക്ക. രണ്ടാമത്തെ ആൾ 10 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാസ ജീവിതം ആരംഭിച്ച തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്ത് അക്കീക്കാവ് സ്വദേശി ഹനീഫയാണ്. രണ്ടുപേരും ഇന്ന് ഒട്ടനവധി ബിസിനസ് സംരംഭങ്ങൾക്ക് ഒരു കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോകുന്ന രണ്ട് സുഹൃത്തുക്കളാണ്. ഓരോ പ്രവാസിക്കും ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഓരോ പ്രവാസികളുടെയും കഠിനാധ്വാനത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും സത്യസന്ധതയുടെയും പിന്നിൽ കണ്ണുനീരിൻ്റെ കഥയുണ്ട്. ആ കഥയാണ് ഇവിടെ ഞാൻ അവതരിപ്പിക്കുവാൻ പോകുന്നത്. അതിനുമുമ്പ് ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ രണ്ടുപേരെയും ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം കുട്ടിയക്ക, ആൻഡ് നമസ്കാരം ഹനീഫ. വർഷങ്ങൾക്ക് മുമ്പ് പെരിന്തൽമണ്ണ എന്ന സ്ഥലത്ത് നിന്നും പ്രവാസ ജീവിതം ആരംഭിക്കുന്ന കുട്ടിക്കയുടെ ജീവിതം എങ്ങനെയായിരുന്നു? ഞാൻ കുഞ്ഞുനാളിൽ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കണം. അതിന് ഓരോ സ്കൂൾ വെക്കേഷനിലും ഞാൻ തേടാത്ത ജോലികളുണ്ടായിരുന്നില്ല. 14-15 SSLC എക്സാം കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ട് മാസം വെക്കേഷൻ. ആ വെക്കേഷന് ഞാൻ മിനി ബിൽക്കുവാർ, പുല്ലേപ്പടി ജംഗ്ഷൻ, ചിറ്റൂർ റോഡ്, കൊച്ചിൻ 18, അതിൽ ഞാനൊരു വെയിറ്ററായിട്ട് ഇന്ത്യൻ മണി 10 രൂപയ്ക്ക് ജോലി പ്രതിദിനം ജോലി എടുത്ത ആളാണ്. അവിടുന്ന് ആ വെക്കേഷൻ കഴിഞ്ഞ് കിട്ടുന്ന ആ പൈസയും കൊണ്ട് വരുമ്പോൾ നമ്മൾ എന്താ കൊണ്ടുവരുന്നെങ്കിൽ അത് വീട്ടുകാരുടെ ആ സന്തോഷം. പിന്നെ നമ്മൾക്ക് എനിക്കൊന്നിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഫാദർ ഗൾഫിൽ, എൻ്റെ 3 ജ്യേഷ്ഠന്മാർ ഗൾഫിൽ. എനിക്ക് എറണാകുളത്ത് പോയി ഹോട്ടൽ ജോലി എടുക്കണമെന്നോ അതല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരാവശ്യമില്ല. എനിക്ക് ഭക്ഷണത്തിനോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ ജ്യേഷ്ഠന്മാർ എന്നെ നന്നായി നോക്കിയിട്ടുണ്ട്. ആ ഉപ്പ ഗൾഫിലായിരുന്നു. ഉപ്പ അല്ലേ മൊയ്തീൻ എന്നാ പേര്. മൊയ്തീൻ എന്നാണ് ഇപ്പം എന്നെ അറിയപ്പെടുക. ഞാൻ 4-ാമത്തെ. 3 ജ്യേഷ്ഠന്മാർ എൻ്റെ കൂടെ ഉണ്ട്. അതന്നെ ഞങ്ങളുടെ വിജയം. അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് പ്രാരാബ്ദങ്ങൾ ഇല്ലായിരുന്നിട്ട് പോലും അതെ സ്വന്തമായി ജോലി ചെയ്യണം എന്നുള്ളൊരു വലിയ അതെ എൻ്റെ കാരണം അല്ലേ ജിമ്മി ഹോസ്പിറ്റലിൽ ഒരു സ്റ്റാഫാണ് എൻ്റെ ഫാദർ. ഒരു ചുരുങ്ങിയത് ഒരു 10-30 വർഷം പ്രവാസ ജീവിതം അനുഭവിച്ച ആളാണ്. കാരണം ആദ്യം വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഗൾഫിലായിരുന്നു. ഈ 14-ാം വയസ്സ് മുതൽ തന്നെ നാട്ടിൽ എന്തെങ്കിലും ഒരു ബിസിനസ്, അങ്ങനെ ആയിരുന്നു എൻ്റെ ചുറ്റുപാട്. അങ്ങനെ ഞാൻ നാട്ടിൽ ഒരുപാട് ബിസിനസ്സുകൾ ചെയ്തു. അപ്പോൾ ഞാൻ ഒരു 18-ാമത്തെ വയസ്സിലൊക്കെ റബ്ബർ എസ്റ്റേറ്റ് വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാട്ടിൽ പിന്നെ ഈ ബിസിനസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് അള്ളാഹൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, ബിസിനസ്സെല്ലാം പൊട്ടിപ്പോയി, എല്ലാം പരാജയപ്പെട്ട്. അങ്ങനെ ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന സമയത്തും എൻ്റെ വാപ്പ പറയും, നിനക്ക് ജീവിതം പഠിക്കണമെങ്കിൽ ഗൾഫിൽ പോകണം.
അങ്ങനെ എത്രാമത്തെ വയസ്സിലാണ് ഗൾഫിലേക്ക് വരുന്നത്? അങ്ങനെ 22-23 വയസ്സിലാണ് ഗൾഫിൽ വരുന്നത്. ഹനീഫ, അപ്പം എങ്ങനെയായിരുന്നു കുട്ടിക്ക് പരിചയപ്പെടുന്നത്? കുട്ടിക്കാനെ എനിക്കൊരു 3 വർഷം മുമ്പായിരുന്നു പരിചയപ്പെടാൻ തുടങ്ങിയത്. ഈ അടുത്ത കാലത്ത് ഒരു 3 വർഷമായിട്ടുള്ള പരിചയമാണ്. അതിന് മുമ്പേ പരിചയം ഉണ്ടായിരുന്നു, ബിസിനസ്സിലേക്ക് വരുന്നത് 3 വർഷം മുമ്പായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പിട്ട് എല്ലാം എൻ്റെ ഉപ്പയായിരുന്നു. ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഗൾഫിലായിരുന്നു? ഇല്ല, ഉപ്പ നാട്ടിലായിരുന്നു, ബിസിനസ്സായിരുന്നു. മൂത്ത മകനാണ്? അല്ല, ഞാൻ താഴെയല്ല. എൻ്റെ മൂത്തൊരു ജ്യേഷ്ഠൻ, അവരെ മൂത്ത 2 സിസ്റ്റർ, അവരെല്ലാം മാരീഡാണ്. അക്കിക്കാവാണ് സ്വദേശം? അക്കിക്കാവിലെ തറവാടായിരുന്നു. ഇപ്പം താമസിക്കുന്നത് തലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എങ്ങനെയായിരുന്നു 10 വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് അബുദാബിയിലാണ്? അബുദാബി തന്നെയാണ് വന്നത്. ഉപ്പാടെ വലിയൊരു ആഗ്രഹമായിരുന്നു, രണ്ടുപേരുണ്ടായിരുന്നു, ഞാൻ ജ്യേഷ്ഠനും. ജ്യേഷ്ഠനും ഉപ്പാൻ്റെ ഇവിടെ ബിസിനസ്സിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ആരെങ്കിലും ഒരാളൊന്നും വിദേശത്ത് പോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എന്നെ ഞാൻ പോയിരുന്നത്. എൻ്റെ ഒരു അങ്കിളിവിടെ ഉണ്ടായിരുന്നു, പുള്ളിയാണ് എനിക്ക് വിസ എടുത്തത്. സ്റ്റാർട്ടിങ് ഒരു ഫ്രീ വിസ എന്നൊക്കെ പറയുന്ന ഒരു വിസയിലെ വന്നത്. ഇവിടെ വന്ന് ജോലി കണ്ടുപിടിക്കണം? ആ, ഇവിടെ വന്ന് ജോലി കണ്ടുപിടിക്കണം. ഫസ്റ്റ് ടൈം ഒരു കമ്പനിയിലെ ഹെൽപ്പറായിട്ട് കയറി. എത്ര രൂപയായിരുന്നു ശമ്പളം അന്ന്? ഡെയിലി 30 ദിർഹംസ്. 30 ദിർഹംസ് മാസം? 900. മാസം 900. അതിൽ നിന്ന് റൂം, ഫുഡ് അക്കോമഡേഷൻ എല്ലാം അതിൽ തന്നെ പോകണം. അങ്ങനെയാണ് പിന്നെ അവിടുന്ന് ഒരു അറൗണ്ട് 6 മന്ത് ആകുമ്പോഴേക്കും ലൈസൻസ്, അതന്നെ പിന്നെ അടുത്ത പ്രോജക്റ്റ് ലൈസൻസ് എല്ലാം എടുത്ത് പിന്നെ ഒരു കമ്പനിയുടെ സെയിൽസ് മാനായി. അവിടുന്ന് വേറെ കമ്പനി, അവിടുന്ന് വേറെ കമ്പനി, പിന്നീടാണ് തീരുമാനിച്ചത് ഇവിടെ വരുന്നത്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ജ്യേഷ്ഠൻ ഒരു അറബിയുടെ കീഴിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പം അദ്ദേഹത്തിന് പറ്റിയ ബുദ്ധിമുട്ട് വരരുതെന്ന് കരുതിയിട്ടാണ് എന്നെ ഒരു ഫ്രീ വിസയിൽ കൊണ്ടുവരുന്നത്. നമുക്ക് ഇഷ്ടമുള്ളടത്ത് ജോലി ചെയ്യാം. അങ്ങനെ ഞാൻ എത്തിപ്പെടുന്നത് ഉമ്മുൽക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നമ്മൾ ലൈസൻസ് എടുക്കാമെന്നാണ് അവിടുത്തെ ഉദ്ദേശം. അതേതൊരു പ്രവാസി വരികയാണെങ്കിലും അവിടുത്തെ ഉദ്ദേശം ഒരു ലൈസൻസ് എടുക്കാമെന്നാണ്. പക്ഷേ നമ്മളവിടെ ഒരു ഇതിനോടുകൂടെ നമ്മളൊരു ജോലി എടുക്കും. ഒരു പക്ഷേ ഒരു പ്രവാസി മലയാളി ഒരിക്കലും ആഗ്രഹിക്കാത്ത അഥവാ ഒരിക്കലും എടുക്കാത്ത ഒരു ശമ്പളത്തിനാണ് അവിടെ ജോലി ചെയ്യുന്നത്. അഥവാ വെറും അതിന് 450 റുപ്യയാണ് എനിക്ക് ശമ്പളം. എനിക്കവിടുന്ന് പിന്നെ അവിടുത്തെ ഗ്രോസറിയിൽ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക, സാധനങ്ങൾ അടുക്കി വെക്കുക, ഇതൊക്കെ ആയിരുന്നു ജോലി. അങ്ങനെ ഈ മുസ്തഫ സ്റ്റോറിൻ്റെ മുതലാളി ഒരു ഇബ്രാഹിം ഖാൻ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അയാൾ ഞാൻ കടയിൽ വെച്ച ഏറ്റവും ഒരു നല്ല വ്യക്തിയായിട്ട് ഞാൻ ഇപ്പോഴും കണക്കാക്കുന്നത്. അയാളാണ് എന്നെ ആ കടയിൽ നിന്നും നിന്നതിന് കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി വിടുന്നത്. അവിടെ നിന്ന് നേരെ എങ്ങോട്ടാണ് പോകുന്നത്? അവിടുന്ന് നമ്മൾ പിന്നെ ലൈസ് അത് ആ ചെയ്തതിൻ്റെ ശേഷം നമ്മളൊരു കഫ്തേരിയയിൽ ഒരു ഹോട്ടലിലാണ് പിന്നെ ജോലി ചെയ്യണത്. ഒരു ഹോട്ടലിൽ പിന്നെ നമുക്ക് 30 ദിർഹംസ് ശമ്പളം. നമ്മൾ പിന്നെ അവിടുത്തെ ജോലി എന്താ വെച്ചാൽ, നമ്മളൊരു വലിയൊരു ഉള്ളിച്ചാക്ക്, നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടല്ലോ അങ്ങനത്തെ ഉള്ളിച്ചാക്ക്. അങ്ങനത്തെ ഉള്ളിച്ചാക്ക് വന്നിട്ട് പറയും, നീ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് റെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാലേ റെസ്റ്റുള്ളൂ. ഉച്ചക്കാണ് തരിക ഈ 12 മണിക്ക്. ഈ 12 മണി ശേഷമാണ് നമുക്ക് റെസ്റ്റ് ഇല്ലേ. ഇത് നമ്മൾ 4 മണിയായാലും കട്ട് ചെയ്യില്ല, കാരണം നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഉള്ളി കട്ട് ചെയ്യലും എല്ലാം ഇറച്ചി കട്ട് ചെയ്യലും എന്ത് ഏത് പണിയും നമ്മളൊരു വെള്ളത്തിൻ്റെ രൂപത്തിലായി. ഇന്നിപ്പോൾ എന്തൊക്കെ ബിസിനസ്സാണ് ഉള്ളത്? ഇന്നിപ്പം മെയിനായിട്ട് വെജിറ്റബിൾ സപ്ലൈ, സൂപ്പർ മാർക്കറ്റ്, വെജിറ്റബിൾ കൗണ്ടർ, ഹോട്ടല്, എല്ലാം ചില്ലറ ചില്ലറ രൂപത്തിൽ. എങ്ങനെയായിരുന്നു അനീഫയെ പരിചയപ്പെടുന്നത്? അനീഫ എന്ന് പറയുന്നത് ഞാൻ പുറത്തുനിന്ന് കുറേ വീക്ഷിച്ചാണ്. നമ്മളൊരാളെടുക്കുന്ന സമയത്ത് അനീഫ എന്ന് പറയുന്ന അവിടെ സെയിൽസ്മാനായിട്ട് വരുന്ന ആളാണ്, ഒരു കമ്പനിയിലെ സെയിൽസ്മാനായിട്ട്. അങ്ങനെ അനീഫാൻ്റെ സ്മാർട്ട്നെസ്സും അവൻ്റെ ബിസിനസ്സിൻ്റെ ഐഡിയയും അവൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും ഒക്കെ ഞാൻ പുറത്തുനിന്ന് ഞാനൊരു വിധ ആളുകളേക്ക് ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, അതല്ലെങ്കിൽ അവനായിട്ട് ഇടപഴകി കഴിഞ്ഞാൽ മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞമായി തന്നെ ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ ഒന്നുമില്ല യാത്ര ചെയ്യുക, അതല്ലെങ്കിൽ ബിസിനസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാനും അവനും കുറേ യാത്രകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ മനസ്സ് നമുക്ക് ആണെങ്കിൽ ചേർന്ന് ബിസിനസ്സിനാണെങ്കിൽ ചേർന്നാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്മളൊരു ഒരാളെ പരിചയപ്പെടുന്നതിന് വേറെ ഒരു അർത്ഥമുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെട്ട് അപ്പോൾ നിങ്ങളെ അറിവുകൾ കുറേ എനിക്ക് കിട്ടും. എൻ്റെ കയ്യിൽ എന്തെങ്കിലും എളിയ അറിവുകൾ ഉണ്ട് വെച്ചാൽ നിങ്ങൾക്കും കിട്ടും. അങ്ങനെ അനീഫനെ പരിചയപ്പെട്ടു. അനീഫ ഞാനും പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആദ്യമായി സൂപ്പർ മാർക്കറ്റിലാണ് ഫസ്റ്റ് വെജിറ്റബിൾ സപ്ലൈ തുടങ്ങുന്നത്. നമ്മൾ ആർഡ് വർക്ക് ഇന്നും നമ്മൾ പർച്ചേസിന് പോകും. നമ്മൾ പർച്ചേസ് ചെയ്താലേ നമുക്ക് തൃപ്തിയാവുള്ളൂ.
അപ്പോൾ പർച്ചേസിന് പോകുന്നത് എത്ര മണിക്ക്? പർച്ചേസിന് രാത്രി ഒരു 12 മണിക്ക് ഇവിടുന്ന് പോകും, ഒരു 10 മണിയാകുമ്പോൾ തിരിച്ചു വരും, ഇങ്ങോട്ട് തിരിച്ചു വരും. അത് രണ്ട് സൂപ്പർ മാർക്കറ്റ്? അതെ, രണ്ട് സൂപ്പർ മാർക്കറ്റ്. ഒന്ന് മുസഫയിൽ, ഒന്ന് 10 ലുണ്ട്. പിന്നെ ഒരു ഷാബി എന്ന് പറയുമ്പോൾ അൽഫലയിൽ നമ്മളെ ചെറിയൊരു വെജിറ്റബിൾ കൗണ്ടർ ആയിട്ട് ഉണ്ട്, ഷാർജയിലുണ്ട്. പിന്നെ ഉമ്മുൽഖനിൽ ചെറുത് ചെറുങ്ങനെയൊക്കെ ഈ പറയുന്ന സ്ഥലത്ത് ഉമ്മുൽഖനിലൊരു കട എന്ന് നമ്മളെ സ്വപ്നമായിരുന്നു, ജോലി ചെയ്ത സ്ഥലം. അത് നമ്മളൊരു 5-6 മാസം മുമ്പ് അതും വാങ്ങിച്ചു. സൈഡ് ബിസിനസ് ആയിട്ടാണ് വില്ലാസ്, ആ വില്ലാസ് ഇതേപോലത്തെ വില്ലാസ് എടുത്ത് സ്വന്തം ചെയ്യുന്നതിനേക്കാൾ നല്ല കൂട്ടായ്മ തന്നെയാണ് ഏറ്റവും വിജയം. കാരണം നമ്മൾ ഒരു കൈ കൊട്ടിയാൽ സൗണ്ട് വരൂല, അപ്പൊ രണ്ട് കൈ കൊട്ടിയാൽ സൗണ്ട് വരും. രണ്ടാൾ കൂടുമ്പോഴേ ഒന്നും കൂടി അതിനൊരു രണ്ടുപേർ ചേർന്നാൽ ചിലപ്പോ പുള്ളിയുടെ ഐഡിയ അല്ല എന്റെ ഐഡിയ ഉണ്ടാവും, എന്റെ ഐഡിയ അല്ല പുള്ളിയുടെ ഐഡിയ ഉണ്ടാവും. അപ്പോൾ സപ്പോസ് പുള്ളി റെസൊല്യൂഷൻ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് അത് നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും അത് ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ആണെങ്കിൽ റിയൽ എസ്റ്റേറ്റ് നമ്മൾ ഇതിനെല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹം അതാണ്. അത്രയേ കച്ചവടത്തിൽ നമ്മൾ നടത്തുന്ന ആത്മാർത്ഥത, സത്യസന്ധത, അതാണ് ബിസിനസ്സിൽ നമുക്ക് മുന്നോട്ട് നയിക്കാൻ കഴിയുന്നത്. തീർച്ചയായും. അത് എത്രത്തോളം താങ്കളുടെ ജീവിതത്തിൽ ആ സത്യസന്ധമായ ബിസിനസ് എന്നുള്ള ആശയം നമുക്ക് ഈ കാലഘട്ടത്തിൽ നടപ്പിലാക്കാൻ സാധിക്കും? നമ്മൾ ഉദ്ദേശിക്കുന്നത് ബിസിനസ്സിൽ ഏറ്റവും വേണ്ടത് സത്യസന്ധതയാണ്, അഥവാ കസ്റ്റമർ. ഇപ്പം ഞാൻ എൻ്റെയൊക്കെ കസ്റ്റമർ 15 വർഷം, ഇപ്പം ഇന്നും ഞാനിപ്പം ഇന്ന് ലൈനിലൊന്നും പോകുന്നില്ല, പക്ഷേ ഇന്നും ഞാൻ എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് ഞാൻ എൻ്റെ ഒരു സാധനമാണ് എൻ്റെ ഒരു പ്രൊഡക്റ്റാണല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കൊണ്ടുവരുന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹം വാങ്ങി വെക്കും. അയാൾക്ക് ചിലപ്പോൾ വേറെ ഇന്ന് വേറെ ആളേക്ക് എന്നായിരിക്കും വെജിറ്റബിൾ എടുക്കുന്നത്, അല്ലെങ്കിൽ പക്ഷേ അയാൾ അതല്ല, അയാൾ മനസ്സിലാക്കുന്ന ഇത്രയും വർഷമായിട്ട് ഞാൻ അയാളും ഡീൽ ചെയ്തിട്ട് അയാളുടെ സത്യസന്ധത. ഏറ്റവും ബിസിനസ്സിൻ്റെ എന്നല്ല, എല്ലാ കാര്യത്തിൻ്റെയും വിജയം, നമ്മളൊരു ജോലി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ വിജയം സത്യസന്ധതയാണ്. ഒരുപാട് നാട്ടിൽ ബിസിനസ് ചെയ്ത് പരാജയപ്പെട്ട ഒരാളാണ്. അതെ, ഒരുപാട് അനുഭവങ്ങളുള്ള ഒരുപാട് അനുഭവം. ഞാൻ ഈ അനുഭവങ്ങളെ കൊണ്ടാണ് ഈ പ്രവാസം ആരംഭിക്കുന്നത്. ഞാൻ 18-ാമത്തെ വയസ്സിൽ ഡൽഹിയിലെ 2-ാമത്തെ വെജിറ്റബിൾ ഏജൻസിയിൽ നിന്ന്, അഥവാ വെജിറ്റബിൾ കൊണ്ടുപോണ ഏജൻറ്റിൽ ഒരാളാണ്. ഒന്ന് ഒരു കൊല്ലത്തേറിനൊറ്റ ഒരു അച്ചായനാണ്. രണ്ടാമതായിട്ട് ഞാൻ നാട്ടിൽ നിന്ന് അടക്ക, കുരുമുളക്, ചക്ക, മുരിങ്ങാക്കായ്, ഉട്ടൻചിത്ര പോയി മുരിങ്ങാക്കായ്, തമിഴ്നാട്ടിൽ നിന്ന് ഡിണ്ടിഗൽ പോയിട്ട് എന്ത് സാധനം ഡൽഹിയിൽ ഷോർട്ട് ഉണ്ടെങ്കിൽ 18-ാമത്തെ വയസ്സിൽ, അന്ന് എനിക്ക് ഹിന്ദി ഒന്നും സംസാരിക്കാൻ അറിയില്ല. ആ സമയത്ത് ഞാൻ ഡൽഹിയിലേക്ക് കൊണ്ടുപോകും. ബീനാച്ചി എസ്റ്റേറ്റ്, അഥവാ സുൽത്താൻ ബത്തേരി ബീനാച്ചി എസ്റ്റേറ്റ്, 550 ഏക്കറാണ്. അതിൽ ഫുള്ള് ചക്ക ഞാനെടുക്കുക. അന്ന് ഈ പ്രായത്തിൽ തന്നെ എനിക്ക് ഫോണ് വരും, ഇങ്ങനെ ലേലുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ ചക്ക എടുത്തിട്ട് ഞാൻ അത് ഒരു വർഷം ഇട്ടാലും തീരില്ല, അത്രയ്ക്ക് 550 ഏക്കറുണ്ട്. ഈ ബീനാച്ചി എസ്റ്റേറ്റാണ്, മധ്യപ്രദേശ് ഗവൺമെൻറ്റിൻ്റെയാണ്, കേരളത്തിൽ സുൽത്താൻ ബത്തേരി പറഞ്ഞ സ്ഥലത്ത്. അതിൽ ചക്ക ഞാൻ 6,000, അന്നത്തെ കാലത്ത് 6,000 റുപ്യ ഇന്ത്യൻ മണിക്കാണ് ലേലം ചെയ്തെടുക്കുക. അങ്ങനെ ഞാൻ നാഷണൽ പെർമിറ്റ് ലോറി കോഴിക്കോട് നിന്നൊരു ലോറി വിളിക്കുക, ഈ ചക്ക കൊണ്ടുപോകാൻ വേണ്ടി ലോറി വിളിക്കുക, ഇന്ത്യൻ മണി 30,000 റുപ്യൊക്കെ അന്നത്തെ കാലത്ത്. അങ്ങനെ ആ 30,000 ഇന്ത്യൻ മണി കൊണ്ട് നമ്മൾ പോണ സാധനം ഒരു കൊല്ലം നമ്മൾ ഇട്ടാലും തീരാത്ത സാധനമാണ്. ചിലപ്പോൾ ഒരു ലോഡിന് 100 റുപ്യ വരെ വരില്ല ചക്കയ്ക്ക് ഒരു ലോഡ്. ഇതാണ് 30,000 റെൻറ്റും കൊടുത്ത് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം നമ്മളെ ആ ആത്മവിശ്വാസം, നമ്മൾ കൊണ്ടുപോകുന്ന സാധനം എന്ന് പറയുന്നത് ഒരു വിലയും മതിക്കാത്ത, അന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ ഈ ചക്ക എന്ന് പറയുന്ന സാധനം കട്ട് ചെയ്തിട്ട് തെങ്ങിനും അതിനൊക്കെ ഇട്ടുകൊടുക്കുന്ന സമയമാണ്. അപ്പോൾ ആ സാധനം തന്ന് ഡൽഹിക്ക് കൊണ്ടുപോകുമ്പോൾ എത്ര രൂപയ്ക്ക് വിൽക്കും? അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അന്ന് ഇവിടുന്ന് നമ്മൾ 4 റുപ്യ 5 റുപ്യ ഒരു കിലോത്തിന് പറയും. അങ്ങനെ 10 ടണ്ണ് ഉണ്ടാവും, ഒരു നാഷണൽ പെർമിറ്റിൽ ഒരു 10 ടണ്ണ് ഉണ്ടാവും. അവിടെ ചെല്ലുമ്പോൾ എന്താവും, അവർ നല്ല ഐറ്റം, അതിൻ്റെ തരവ് അങ്ങനെ 3-4 ഐറ്റമാകും. നല്ല ഐറ്റത്തിന് ഒരു കിലോ 10 റുപ്യൊക്കെ വരെ കിട്ടും. അത് ഈ മൂന്നീരി ചക്ക എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അഥവാ ഈ മൂത്തിട്ടുമില്ല, പിന്നെ അതേപോലെ തന്നെ ഇടിച്ചക്കയല്ല നമ്മൾ ഭാഷയിൽ പറഞ്ഞാൽ. അപ്പോൾ ഈ മൂന്നീരി ചക്ക അവിടെ എത്തിക്കഴിഞ്ഞാൽ
നമ്മുടെ റോഡ് സൈഡിലൊക്കെ, ഡൽഹിയിലെ റോഡ് സൈഡിലൊക്കെ അന്നത്തെ കാലത്ത് ഇതിങ്ങനെ മടലിച്ചെത്തിയിട്ട് വെള്ള കളറാക്കിയിട്ട് 250 ഗ്രാം 4 രൂപ ഒക്കെ അന്നത്തെ കാലത്ത് വിലയാണ്. ഇത്രയും രൂപ കൊടുത്ത് അവിടെ കൊണ്ട് വിൽക്കുമ്പോൾ എത്ര രൂപ കിട്ടില്ല? അത് അന്ന് അന്നത്തെ കാലത്ത് നമുക്ക് ചിലവ് ഒരു 30-40 ഉള്ളിൽ ചിലവ് വരും. അഥവാ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് എത്തുമ്പോഴത്തേന് 1,000-2,000 രൂപ റൗഡി പിരിവൊക്കെ കൊടുക്കണം. ഡൽഹിക്ക് ഒരു ലോഡ് തന്ന് കൊണ്ടുപോകുമ്പോൾ ചെക്ക് പോസ്റ്റിൽ റൗഡി അത് ഇത് റൗഡികളൊക്കെ കൈ ഇങ്ങനെ കാണിച്ച് നിൽക്കും. അവർക്കൊക്കെ കൈമടക്കിയിട്ടാണ് അന്ന് ഈ സാധനം കൊണ്ടുപോകും. അങ്ങനെ മൂന്നാമത്തെ ദിവസമൊക്കെയാണ് ഡൽഹിയിലെത്തുക. ഐസ് ഇട്ട് നമ്മൾ കോഴിക്കോടുന്ന് ഐസൊക്കെ ഇട്ടിട്ടാണ് ഇത് കൊണ്ടുപോവുക. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു 50, ചിലപ്പോൾ 55 ആ ലെവലിലൊക്കെ അത് ഒരൊറ്റ ട്രിപ്പിന്. അതിപ്പോൾ ഇന്നും ഇന്നിപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നുണ്ടാവും. അന്നിപ്പോൾ സെല്ലാജ് നമ്മുടെ പിന്നെ വണ്ടി കൂളർ വണ്ടികളൊന്നും ഇല്ലല്ലോ. ഈ പ്രവാസ ജീവിതം മിസ്റ്റർ ഹനീഫയുടെ ജീവിതത്തിൽ എത്രത്തോളം സന്തോഷം നൽകിയിട്ടുണ്ട്? എന്നെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും സന്തോഷം തന്നെയാണ്. ആയിരുന്നു തീർച്ചയായിട്ടും. ഈ 10 വർഷം എന്ന് പറയുന്നത്? പത്ത് വർഷം എന്ന് പറയുന്നത് തീർച്ചയായും സന്തോഷത്തിനായി. എനിക്ക് ഫാമിലിയെല്ലാം മിസ്സായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ നല്ല കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഫാമിലിയെല്ലാം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വെക്കേഷൻ നാട്ടിൽ പോയതാണ്. വിവാഹം കഴിച്ചിരിക്കുന്നത് ഗുരുവായിരുന്നു. കുട്ടികളെ? ഒരാള്. പേര് മാസിൻ. നമ്മളൊരു സന്തോഷമായ ഒരു കുടുംബം തന്നെയാണ് നമ്മുടെ വിജയത്തിന്റെ ഒരു പ്രധാന കാരണം. തീർച്ചയായും. ഹനീഫയ്ക്ക് എത്രത്തോളം ആ ഒരു കുടുംബത്തിന്റെ പിന്തുണ കിട്ടുന്നു? എനിക്ക് ഫുൾ സപ്പോർട്ട് ആണ് എന്റെ കുടുംബങ്ങളെല്ലാം. ഇപ്പൊ ഞാൻ ഇപ്പൊ റീസെന്റ് എന്റെ ഉപ്പ മരണപ്പെട്ടു പോയി. ഇപ്പൊ എനിക്ക് എന്റെ ഉമ്മ, ജ്യേഷ്ഠൻ, പെങ്ങളെ, വൈഫ് ഇതാണ് എന്റെ കുടുംബം. തീർച്ചയായിട്ടും ഉമ്മക്ക് ഒരുപാട് സങ്കടം ഉണ്ട്. ഉമ്മ മിസ് ചെയ്യുന്നതിൽ നമുക്കും ഉണ്ട്. ഇപ്പോൾ വൈഫിനും അതേമാതിരി തന്നെ ആയിരുന്നു. അവർ മിസ് ചെയ്തിട്ട് ഒരുപാട് കാലം നമുക്ക് ഇവിടെ ജീവിക്കേണ്ടി വന്നു. പിന്നെ സ്ലോലി സ്ലോലി ബിസിനസ് എല്ലാം സ്റ്റാർട്ട് ആക്കിയിട്ട് ശേഷമാണ് ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായത്. അപ്പം നമുക്ക് ഈ കഴിയുന്നവർത്തോളം അവരെ കൊണ്ട് വന്ന് ഇപ്പോൾ ഇവിടെ എത്തുന്നുണ്ട്. ഇപ്പോൾ വെക്കേഷൻ നാട്ടിൽ വരികയാണ്. തീർച്ചയായിട്ടും ബിസിനസ് ഇപ്പോൾ വളരെയധികം കഴിഞ്ഞ കുറച്ച് കാലഘട്ടമായിട്ട് ബിസിനസ്സിൽ ഒരു മെച്ചമാണ് ഉണ്ടായിട്ടുള്ളത് അല്ലേ? തീർച്ചയായിട്ടും. മിസ്റ്റർ കുട്ടിക്കയുടെ എന്തൊക്കെ ക്വാളിറ്റിയാണ് ഹനീഫയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? കുട്ടിക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്നെ തന്നെ എന്നെ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ വളരെ ഒരു ആത്മാർത്ഥതയാണ് മെയിനായിട്ട്. ഏത് കാര്യം എടുത്താലും പിന്നെ എനിക്ക് ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ടാണെങ്കിലും ശരി. പിന്നെ ഇപ്പോൾ ഒരു ലോങ് ഇപ്പോൾ ഒരു ഷാർജ അജ്മാൻ ഇവിടെ ഷോപ്പുണ്ട്. ഏത് ടൈമൊന്നും നോക്കില്ല. ഏത് സമയത്ത് വേണമെങ്കിലും അവിടെ പോകാനും വരാനും ഞാനിപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കാനും എല്ലാത്തിനും. പിന്നെ പുള്ളിയുടെ ഒരു മനസ്സ് ജ്യേഷ്ഠനെ പോലെയാണ്. ഇപ്പം എനിക്ക് എല്ലാ കാര്യത്തിനും കൂടെ ഒരു വിശാലമായ മനസ്സ്. അതാണ് ഞാനും പുള്ളിയും കൂടി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ബിസിനസ്സിൽ ഞാൻ ഇവരെല്ലാവർക്കാണ് പോകുന്നത്. അപ്പോൾ എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും അനീഫക്കാണ് എന്തെങ്കിലും കിട്ടണം എന്നുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ. അതിൻ്റെ ഒരു ഉടമയാണ് ആള്. അതാണ് കൂടുതൽ അടുപ്പിച്ചത്. അതാണ് കൂടുതൽ അടുപ്പിച്ചത്. ഇപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ബിസിനസ്സിൽ ഞങ്ങൾ പ്രോഫിറ്റ് അല്ല നോക്കുന്നത്. എല്ലാത്തിലും പ്രോഫിറ്റ് അല്ല നമ്മൾ നോക്കുന്നത്. പ്രോഫിറ്റ് വേണം, അതാണ് നമ്മുടെ ബിസിനസ്. ഇപ്പോൾ ഞങ്ങൾ നോക്കുന്നത് നമുക്ക് അതിലൊരു സന്തോഷം ഉണ്ടാവും. ഇപ്പോൾ ഒരു ഒരുമിച്ച് ഒരു ചായ കുടിക്കുന്നതിലും ഒരുമിച്ച് ഒരു സ്ഥലം വരെ പോകുന്നതിലും എല്ലാത്തിലും ഒരു സന്തോഷത്തോടെയാണ് ഇപ്പോൾ പോകുന്നത്. ഒരു പ്രവാസ ജീവിതം, ഈ കഴിഞ്ഞ 17 വർഷത്തെ ഗൾഫ് ജീവിതം വ്യക്തിപരമായി താങ്കൾ അനാലിസിസ് ചെയ്യുമ്പോൾ എന്ത് തോന്നുന്നു? വളരെ അനുഗ്രഹമാണ് തോന്നുന്നത്. കാരണം നമ്മുടെ ജീവിത രീതി, നമ്മുടെ സമ്പദ്ഘടന, അതുപോലെ തന്നെ ഏതൊരു പ്രവാസിക്കും ഉള്ള ആഗ്രഹം പോലെ ഒരു വീട്, എല്ലാം സാധിച്ച് നിൽക്കുന്ന സമയമാണ്. ഈ നാടിനും ഈ നാട്ടിലത്തെ ഷെയ്ഖന്മാർക്കും എൻ്റെ ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കാൻ. ഷെയ്ഖ് സായിദിനെ നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ഞാൻ വണ്ടി നിർത്തിയിരുന്ന സ്ഥലത്ത് കൂടി യാത്ര ചെയ്യണത് കണ്ടിട്ടുണ്ട്. കൈകൊണ്ട് ഇങ്ങനെ വിഷ് ചെയ്ത് കണ്ടിട്ടുണ്ട്. അതന്നെ ഞാൻ എൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. കാരണം ഒരു തവണ ഞാൻ ഇവിടുന്ന് രാത്രി, ഇപ്പോൾ എന്നല്ല ഒരുപാട് വർഷം മുമ്പ്, ഇങ്ങനെ വെജിറ്റബിളിൻ്റെ മീന മാർക്കറ്റിൽ പോകുന്ന സമയത്ത് കസറൽബാർ പാലസിൻ്റെ ആ ഫ്രണ്ടിൽ എല്ലാം ബ്ലോക്ക് ചെയ്ത് ഞാൻ ഫ്രണ്ടിലത്തെ വണ്ടിയായിരുന്നു.
അങ്ങനെ ഷെയ്ഖ്സായിദ് കടന്നു പോകുന്നത് ഒരു വിഷയത് കണ്ടിട്ടുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ ഷെയ്ഖ്സായിദ് എന്നൊക്കെ പറയുന്നത് ശരിക്ക് ഈ ലോകത്തിൽ ആദരിക്കേണ്ട ഒരു വ്യക്തിയാണ്. കാരണം നമുക്ക് തന്നെ നോക്കിയാൽ കാണാം, ഞാൻ വരുന്നത് ആ മുസഫിയിൽ ബനിയാസിൽ ഫസ്റ്റ് ഡ്രൈവർ പണിയെടുക്കുന്നത്. ബനിയാസിൽ വരുന്ന സമയത്ത് ബനിയാസിൽ റോഡില്ല, ഇവിടുത്തെ റോഡ് പണിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ബനിയാസിലെ പണി പോകുന്നത്. ഫസ്റ്റ് ഒരു ഉമ്മർ ബനിയാസ് എന്ന് പറഞ്ഞ ഒരു വെജിറ്റബിൾ ഷോപ്പിലാണ്, വെജിറ്റബിൾ വണ്ടിയിലാണ്, ഒരു 3 ടൺ വണ്ടിയിലാണ് ജോലി ആരംഭിക്കുന്നത്. അന്നത്തെ സമയം നമ്മളെ ഒരു ആദ്യമായ സാമർഥ്യം എന്നൊക്കെ പറയാൻ പറ്റില്ല. ഈ ഉമ്മർക്ക എന്ന് പറഞ്ഞ ആളിനോട് ഫസ്റ്റ് ലൈസൻസ് ഇട്ട്, ഉമ്മൽക്കൻ്റെ ലൈസൻസ് ഇട്ട് എവിടെ അബുദാബിയിൽ ആർക്കും ജോലി കിട്ടൂല. 3 ടൺ പിക്കപ്പ് എന്ന് പറയുന്നത് തന്നെ നമ്മളെ നാട്ടിൽ പേച്ചർ വണ്ടി എന്നൊക്കെ പറയുന്ന ഒരു വണ്ടിയാണ്. അപ്പം നമുക്ക് ഡൽഹി ബോംബെ ഞാൻ എല്ലായിടത്തും വണ്ടി ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ലൈസൻസ് കിട്ടി 21-ാമത്തെ ദിവസമാണ് എൻ്റെ ജ്യേഷ്ഠൻ, വലിയ ജ്യേഷ്ഠൻ അത്തുക്ക എന്ന് പറയുന്ന ആൾ എന്നെ ബനിയാസി കൊണ്ടുപോയി വിടുന്നത്. അങ്ങനെ ഈ വണ്ടി കാണുന്നു, ഈ വണ്ടി ഞാൻ പിന്നെ ചെറിയ വണ്ടികൾ ഒക്കെ ഓടിക്കും, വലിയ വണ്ടികൾ ഓടിക്കും, പക്ഷേ ഈ വണ്ടി കാണിച്ചിട്ട് എന്നോട് പറയുന്നത് ഇതാണ് നീ പോകേണ്ട വണ്ടി. അപ്പോൾ എന്നോട് ഇതിൻ്റെ ഓണർ ഉമ്മർക്കാരനെ ആൾ വന്നിട്ട് ചോദിക്കണം, ലൈസൻസ് കിട്ടിയിട്ട് എത്ര വർഷമായി? ഞാൻ പറഞ്ഞു ഒരുപാട് വർഷമായി. അയാൾ ചോദിച്ച ലൈസൻസ് കിട്ടിയിട്ട് എത്ര വർഷമായിരുന്നു? ഞാൻ ഇന്ത്യൻ ലൈസൻസ് കിട്ടി എനിക്ക് ഒരുപാട് വർഷമായിരുന്നു. ഞാൻ പറഞ്ഞു ഒരുപാട് വർഷമായി. പിന്നെ അയാൾ എന്നോടൊന്നും ചോദിച്ചില്ല, ഒരുപാട് വർഷമായി എന്ന് പറഞ്ഞ ഒരാളോട് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അയാൾ ചാവി തന്നു, ഞാൻ കൂളായിട്ട് ഞാൻ എൻ്റെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. അവിടുന്നാണ് എൻ്റെ തുടക്കം. നമ്മൾ ഈ രാജ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ രാജ്യത്തിൻ്റെ ഇവിടുത്തെ സ്വദേശികളും ഇവിടുത്തെ ഭരണകർത്താക്കളും നമ്മളെ സ്വീകരിക്കാനുള്ള ഒരു വലിയ മനസ്സ് കാണിച്ചു. അതാണ് നമുക്ക് സ്വാതന്ത്ര്യത്തോടെ ഇവിടെ ബിസിനസ് ചെയ്യാനും. രാത്രി 2 മണിക്ക് ഞാൻ ഉമ്മുൽഖൈന്റെ വിസയില് ഇവിടെ അബുദാബി മുസഫ എന്ന് പറയുന്ന സ്ഥലത്തിനോട് CID ചെക്ക് ചെയ്യാണ്. CID ചെക്ക് ചെയ്യുമ്പോൾ അബുദാബിന്റെ വിസ അല്ല, രാത്രി 2 മണി ടൈം എന്നോട് ചോദിക്കാണ്, ലേഷ് ആദവക്തിൻ തൈജി, ഈ സമയത്ത് നീ എന്താ ഇവിടെ, എന്തുകൊണ്ട് വന്ന്? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് എന്റെ ഡ്യൂട്ടി ഇപ്പോഴാണ്, അതായത് ഈ വെജിറ്റബിൾ മാർക്കറ്റ് രാത്രിയാണ്. അപ്പൊ അവനക്ക് ഇതൊന്നും അറിയില്ല, ഈ CIDക്ക് ഇതൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞു എന്റെ ഡ്യൂട്ടി ഈ സമയത്ത്, ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ് എന്ന് പറഞ്ഞു. പക്ഷെ ആ സ്ഥലം എന്ന് പറയുന്നത് നമ്മള് അന്നത്തെ നമ്മളെ അക്കോമഡേഷൻ ഈ ലേബർ ഏരിയയിലാണ്. അതുകൊണ്ട് അന്ന് നമ്മൾ അവിടുന്ന് ആ സമയത്ത് ഒരു വണ്ടി എടുത്ത് പോകാൻ പറ്റാത്ത ഒരു സമയമാണ്. അപ്പൊ എന്നോട് ഇവൻ തിരിച്ച് ചോദിക്കുകയാണ്, നീ നിന്റെ നാട്ടിൽ ഈ സമയത്ത് നീ ഇങ്ങനെ ഇറങ്ങി നടക്കൂ? ഞാൻ അവരോട് പറഞ്ഞു ഇതേപോലത്തെ ഭരണകർത്താക്കളാണ് എന്റെ നാട്ടിലുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇറങ്ങി നടക്കും. പരാജയത്തിൽ നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ കഴിയും. നമ്മൾ വിജയം എന്ന് പറയുന്നത് പരാജയത്തിൽ ഓരോ, ഞാൻ പറഞ്ഞു ഡിഗ്രി വരെ പോയാളാ, ഓരോ എക്സാം കഴിയുമ്പോഴും ഞാൻ ഓരോ സ്ഥലത്തേക്ക് രാജ്യമുട്ടിട്ടുണ്ട്. ഈ SSLC കഴിയുമ്പോൾ ഞാൻ എറണാകുളം രാജ്യമുട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ സുൽത്താൻ ബത്തേരി റോഡ് പണിയെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ കോഴിക്കോട് പിന്നെ മിഠായി തെരുവിൽ ന്യൂ ലക്കി റെസ്റ്റോറൻറ്റ് പറഞ്ഞ ഒരു ഹോട്ടലിൽ ഞാൻ വെയിറ്റർ ആയിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓരോ വെക്കേഷന് പോയിട്ട് നിൽക്കണാണ്. നമ്മൾ ഇപ്പോൾ അവൻ ഒരു കൊച്ചാണ്, അവനെ കൊണ്ട് അത് എത്തൂല, അവനെ കൊണ്ട് ചെയ്യാൻ കഴിയൂല, അങ്ങനത്തെ ഒരു. ഇപ്പം ഞാൻ എൻ്റെ മോനെ വളർത്തണോ അതേപോലെ തന്നെ, ഞാൻ എൻ്റെ മോനെ എനിക്ക് എൻ്റെ ഓർമ്മയിൽ തച്ചിട്ട് പോലും ഇല്ല. പക്ഷെ ഞാൻ അവനോട് പറഞ്ഞു കൊടുക്കുന്ന പാഠം ഇത് തന്നെ, എൻ്റെ കൂടെ തന്നെ അവന്, എൻ്റെ മോനെ എൻ്റെ കൂടെ തന്നെ, എൻ്റെ കൂടെ നിന്നും പോക്കില്ല. ബിസിനസ്സിലാണെങ്കിലും എൻ്റെ കൂടെ ഒപ്പം ഒപ്പല്ല ആളാണ്. വിവാഹം കഴിച്ചിരിക്കുന്നത് പിന്നെ നാട്ടിൽ വരുന്ന സ്ഥലത്തു നിന്നാണ്. കുട്ടികള്? 3 കുട്ടികള്. മൂത്താള്? മൂത്താള് പിന്നെ മുഹമ്മദ് സനാർ ഇവിടെ ഉണ്ട്. സെനീന, രണ്ടാമത്തത് മിർസ. മൂന്ന് മക്കളാണ്. ഒരു സന്തോഷമായ ഒരു കുടുംബജീവിതമാണ് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞങ്ങൾ സന്തോഷപരമായ കുടുംബം, നമ്മള് ഒരു വലിയ കുടുംബമാണ്, ചെറിയ കുടുംബമല്ല. ഇന്നും ഞാൻ എന്റെ വീട് പണി ഇങ്ങനെ പതിക്കെ ഫുള്ള് പണിയും തീർത്തിട്ട് ഞാൻ അതിലേക്ക് പോകാതിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് 4 ജ്യേഷ്ഠന്മാര്, പിന്നെ ഏറ്റവും വലിയ ഇളയാള് ഞാനാണ്. 4 ജ്യേഷ്ഠന്മാര്, ഞങ്ങളെ മൊത്തം ഫാമിലി, അതേപോലെ ഞങ്ങളെ കുട്ടികള്, എല്ലാവർക്കും എന്റെ മാതിരി തന്നെ ഒരു കൂട്ടുകുടുംബമായിട്ടുള്ള ഒരു ജീവിതമാണ് ഈ കുടുംബത്തിന്റെ ഒരു പിന്തുണയാണ് നമ്മൾ. അതെ അതെ, അപ്പൊ അതാണ് നമ്മുടെ ഒരു ഒരു പ്രചോദനം. നമ്മൾ ഇപ്പൊ ഇന്നും നമ്മൾ ആ കൂട്ടുകുടുംബത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. എത്രത്തോളമാണ് നമ്മുടെ ജീവിതത്തിൽ മാതാപിതാക്കൾ? ഞാൻ ഒരുപാട് മാതാപിതാക്കളാണ്, ഞാൻ ഒരുപാട്, ഞാൻ എന്നല്ല ഏതൊരു മാതാവും ഏതൊരു പിതാവും അവനവൻ്റെ മകൻ മോശമാണെന്ന് ഒരിക്കലും ചിന്തിക്കില്ലല്ലോ. അതേപോലെ തന്നെ എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും എനിക്കും വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ കഷ്ടപ്പാട് നമ്മൾ കണ്ടറിയണം. അത് ഓരോ ഓരോ മക്കളും കണ്ടറിയണം. ഹനീഫയുടെ മാതാപിതാക്കൾ എത്രത്തോളം ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്? തീർച്ചയായിട്ടും ഒരു ഇങ്ങോട്ട് വരുന്നത് വരെ 100% ഉപ്പാൻ്റെ കീഴിൽ തന്നെയായിരുന്നു ഞാനും ജ്യേഷ്ഠനും വളർന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരുന്നു വളർച്ചയല്ല, പക്ഷെ ഒന്നും തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. സപ്പോസ് ഞാൻ ഇങ്ങോട്ട് വന്ന് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ഉപ്പ മരണപ്പെട്ടു. പിന്നെ ഇപ്പോൾ ഉമ്മ മാത്രമേ ഉള്ളൂ, ഉമ്മ ഞാനും ജ്യേഷ്ഠൻ. അൽഹംദുലില്ലാഹ് സന്തോഷമുണ്ട്. കഴിയുന്നതും എപ്പോഴും ഇപ്പോൾ ഉമ്മനെ ഉമ്മയൊക്കെ നമ്മൾ കാണണം മാത്രമേ എപ്പോഴും ആഗ്രഹമുണ്ടായി. ഇപ്പോൾ വിളിക്കുമ്പോഴും വരാൻ കൂടുതൽ സന്തോഷം കൊടുക്കുക. ഒരു ജീവിതം എന്ന് പറയുന്ന വലിയൊരു യാത്രയാണ്. തീർച്ചയായിട്ടും ഈ യാത്ര സഫലമാണോ? നാളെ നാളെ ഞാൻ മരിക്കുകയാണെങ്കിലും എനിക്ക് യാതൊരു പേടിയില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ എല്ലാ ആഗ്രഹങ്ങളും നിറവേറി എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഇനിയുള്ള ആഗ്രഹങ്ങൾ അത് വരാൻ പോണ കാര്യങ്ങളാണ്. ഇതുവരെയുള്ള ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറിയ ഒരാളാണ് ഞാൻ. എൻ്റെ എല്ലാ സുഖത്തിലും എല്ലാ സന്തോഷത്തിലും എല്ലാ ദുഃഖത്തിലും എല്ലാത്തിലും എന്നോട് എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ യാത്രയിൽ ഞാൻ അതീവ കൃതജ്ഞനാണ്. വളരെ സന്തോഷം തിരക്കേറിയ ഈ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു അഭിമുഖം അനുവദിച്ച് തന്നത് കുട്ടിക്കാക്കും അനീഫാക്കും. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഇനിയും ഉയരങ്ങളിലേക്ക് എത്തുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വലിയ പ്രോഗ്രാമിൽ ഈ എളിയവരായ ഞങ്ങളെ രണ്ടുപേരെയും പങ്കെടുപ്പിച്ചതിൽ, സഫലം ഈ യാത്ര എന്ന പ്രോഗ്രാമിലെ അണിയറ ശില്പികൾക്ക് 1000 നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ഉമ്മമംഗന്മാർക്കും അതേപോലെ തന്നെ എല്ലാ രക്ഷിതാക്കൾക്കും എൻ്റെ 1000 നന്ദി. വളരെ സന്തോഷം.